يا نعمة الله إني مفلس عاني وليس لي عمل വിജയിക്കാൻ പോകുന്നില്ല. ആ ഈമാൻ അതിന്റെ ക്രമപ്രകാരം നിലനിർത്തുന്ന കാലത്തോളം, നിലനിർത്താത്ത കാലത്തോളം. അത് എങ്ങനെയാണ് അതിന്റെ രീതി എന്ന് പ്രവാചകന്മാരിലൂടെ, അതുപോലെ തന്നെ അവരുടെ അനന്തരക്കാരായ സ്വഹാബത്ത് അനുചരന്മാരായ സ്വഹാബത്തിലൂടെ, അനന്തരക്കാരായ ഉലമാഇലൂടെ നാം അത് നിങ്ങൾക്ക് കൃത്യമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ കൃത്യമായ റൂട്ടിൽ നിങ്ങൾ സഞ്ചരിക്കുക, അതുകൊണ്ട് മാത്രം നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈമാനിൽ ജനിച്ചു എന്നതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂല, ഈമാൻ നിലനിന്നു എന്നതുകൊണ്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. മറിച്ച് അനുഗ്രഹത്തിന്റെ പൂർത്തീകരണം ഉണ്ടാകുന്നത് വലാ തമൂത്തുന്ന ഇല്ല വഅന്തും മുസ്ലിമൂൻ, ആ ഈമാനോടുകൂടെ നിങ്ങൾക്ക് സലാമത്താകാൻ പറ്റിയോ, അവിടെയാണ് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള ആളുകൾ ഇല്ലല്ലദീന ആമനു, വിശ്വാസ കാര്യങ്ങളിൽ വളരെ കണിശത കാണിക്കുന്ന, വിശ്വാസങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ലാതെ ജീവിക്കുന്നവർ ആരാണോ, വഅമിലു സ്വാലിഹാത്ത്, ആ വിശ്വാസത്തിന്റെ അനന്തഫലമായി അവരെ ജീവിതത്തിൽ നല്ല അമലുകൾ ചെയ്യുന്നവരാ, അങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും പരാജയപ്പെടുന്നില്ല, തരം താഴ്ത്തപ്പെടുന്നില്ല, അവഗണിക്കപ്പെടുന്നില്ല. ചിലപ്പോൾ ബാഹ്യമായി ചിന്തിക്കുമ്പോൾ ഭൗതികമായ ചുറ്റുപാടുകളിൽ യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ, സൽക്കർമ്മങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ആളുകൾ പല രീതിയിലും അവര് പ്രയാസപ്പെടുന്നവരായിരിക്കാം, പല പരീക്ഷണങ്ങളിലും അവര് അകപ്പെട്ടവരായിരിക്കാം. എന്നാൽ ഒരിക്കലും തന്നെ അവർ തരന്താണ് പോകുന്നില്ല. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഒരു കണ്ണിനും കണ്ടിട്ടില്ല, ഒരു കാതിനും കേട്ടിട്ടില്ലാത്ത അവാശ്യമായ അവർണനീയമായ അനുഗ്രഹങ്ങൾ, വലിയ പ്രതിഫലങ്ങൾ അവർക്ക് രേഖപ്പെടുത്തി പോയി കേട്ടോ. ഫലവും അജ്റും വൈറുമന്നോ, അല്ലാഹു നൽകുന്ന പ്രതിഫലത്തിന്റെ വിശാലത എത്രയാണ്. ഓ സത്യവിശ്വാസികളെ, ചെറിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഈമാനിന്റെ പരിശുദ്ധമായ പാതയിൽ നിന്ന് തെറ്റിപ്പോകുന്ന എത്രയെത്ര ആളുകളുണ്ട്, അതേ അമലുകൾക്ക് ഭംഗം വരുത്തുന്നവർ എത്രയെത്ര ആളുകളുണ്ട്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നത് എന്താണ്, നിങ്ങൾ ഒരിക്കലും തന്നെ പരാജയപ്പെടുന്നില്ല. ആര് നിങ്ങളെ പേടിപ്പിച്ചാലും, ആര് നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും, ആര് നിങ്ങളെ ആക്രമിച്ചാലും, ഏത് ഭരണാധികാരികൾ വന്ന് നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞാലും, ഏത് രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നാലും, സത്യവിശ്വാസികളെ നിങ്ങൾ ഒരിക്കൽ ഈമാനിൽ നിന്ന് പതറിപ്പോകരുത്, നിങ്ങളെ അമലുകൾക്ക് ഭംഗം വന്നു പോകരുത്, ഇബാദത്തുകൾക്ക് കോട്ടം വരരുത്. ഇത് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുകയാണ്. ഇനി ഞാൻ എന്റെ സത്യവിശ്വാസികളോട് പറയട്ടെ, സ്വഹീഹായ മുത്തഫഖുൻ അലൈഹി ആയ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ സുബ്ഹാനഹു വതആല കതബൽ ഹസനത വസ്സയ്യഅ,
ഇവിടെ നന്മയും തിന്മയും അല്ലാഹു തആല രേഖപ്പെടുത്തിയിട്ടുണ്ട് രണ്ട് കാര്യങ്ങളും അല്ലാഹു നമുക്ക് വേർതിരിച്ച് അടയാളപ്പെടുത്തി തന്നിട്ടുണ്ട് എന്നാൽ ഏതെങ്കിലും ഒരാൾ സത്യവിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവരാ ഒരു നല്ല കാര്യം ചെയ്യണം എന്ന് അയാളുടെ മനസ്സിൽ കരുതിയാൽ മനസ്സിൽ അയാൾ ഒരു നല്ല കാര്യം ചെയ്യണം എന്ന് ഉദ്ദേശിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾ നല്ലൊരു കാര്യം ഉദ്ദേശിച്ചുവല്ലോ എന്ന രീതിയിൽ അതിന് പകരമായി ഒരു ഹസനത്ത് ഒരു നന്മ അവന്റെ ഏടിൽ രേഖപ്പെടുത്തി വെക്കുന്നതാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് റിവായത്ത് ചെയ്യുന്ന സ്വഹീഹായ ഹദീസാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സത്യവിശ്വാസിക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾ മനസ്സിലാക്കണം നമ്മൾ ഒരാൾ ഒരു നന്മ ചെയ്യണം എന്ന് അയാൾ മനസ്സിൽ പ്ലാൻ ചെയ്താൽ അപ്പോൾ തന്നെ അയാളുടെ ഏടിൽ ഒരു നന്മ കതബല്ലാഹു ലഹു ഹസനത വാഹിദ ഒരു ഹസനത്ത് അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കുകയാണ് ഇനി ഒരാൾ ഒരു നന്മ ചെയ്യണം എന്ന് അയാൾ കരുതുകയും എന്നിട്ടോ അയാൾ ഒരു നന്മ ചെയ്യുകയും ചെയ്താൽ നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയും എന്നിട്ട് ആ നന്മ അയാൾ ചെയ്യുകയും ചെയ്താലോ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ അതിന് പകരമായി പത്ത് നന്മ അല്ലാഹു രേഖപ്പെടുത്തി വെക്കുന്നതാണ് ഇത് ഖുദ്സിയായ ഹദീസാണ് സഹോദരങ്ങൾ ഒരായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട് മൻജാ ബിൽ ഹസനത്തി ഫലഹു അജ്റു അംസാലി ഫലഹു അശ്റു അംസാലിഹാ ഒരാൾ ഒരു നന്മ ഒരാൾ കൊണ്ടുവന്നാൽ അതിന് പകരം പത്ത് പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തും ഈ ഹദീസ് അവസാനിക്കുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അല്ലാഹു നമ്മളോട് പഠിപ്പിച്ചു തന്നതാണ് ഒരാൾ ഒരു നന്മ ഉദ്ദേശിച്ച് അത് ചെയ്താൽ പത്ത് എന്നല്ല അത് 70 ഇരട്ടി വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട് അത് 70 ഇരട്ടി വരെ അല്ലാഹു വിശാലതയുള്ളവനാണ് അവന്റെ ഖജനാവ് വിശാലമാണ് അവൻ അത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ അവനക്ക് അധികാരമുണ്ട് അത് 70 ഇരട്ടി വരെ പോകും എന്നാൽ ഒരാൾ ഒരു തെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്താൽ ആലോചിക്കണം നിങ്ങൾ സത്യവിശ്വാസികളുടെ മനസ്സിന് സമാധാനം തരുന്നവൻ അല്ലാഹു മാത്രമാണ് അല്ലാഹുവിനെ കുറിച്ച് നാം ഒന്ന് ആഴത്തിൽ അറിഞ്ഞാൽ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാനസികമായി നാം ഒന്ന് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടാൽ നമുക്കിവിടെ ഒരു പ്രയാസവും വരാനില്ല ഇവിടെ വരുന്ന പ്രയാസങ്ങളൊന്നും ഒന്നുമല്ലാതെയായി മാറുന്നൊരവസ്ഥയാണ് അല്ലാഹു പറയുകയാണ് ഒരാൾ ഒരു തെറ്റ് ചെയ്യണ്ട ഒരു തെറ്റ് ചെയ്യാൻ അയാളെ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാൾ ഉദ്ദേശിച്ചതല്ലേ ഉള്ളൂ ചെയ്തിട്ടില്ലല്ലോ എന്ന രീതിയിൽ അത് രേഖപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് നടക്കാമെന്നല്ല ഒരു സാഹചര്യത്തിൽ അയാളെ മനസ്സിൽ അങ്ങനെ തോന്നിപ്പോയതല്ലേ ഉള്ളൂ അയാൾ ചെയ്തിട്ടില്ലല്ലോ എന്ന രീതിയിൽ അല്ലാഹു തആല അത് പരിഗണിക്കുകയില്ല എന്നാൽ ഒരു തെറ്റ് ചെയ്യണമെന്ന് അയാൾ കണക്ക് കൂട്ടുകയും എന്നിട്ട് ആ തെറ്റ് അയാൾ ചെയ്യുകയും ചെയ്താലോ ആ തെറ്റിന്റെ ഖദർ അനുസരിച്ച് കൊണ്ടുള്ള ശിക്ഷ മാത്രമാണ് അയാൾക്ക് നൽകപ്പെടുക ഇവിടെയാണ് അല്ലാഹുവിനെ നാം തിരിച്ചറിയേണ്ടത് അല്ലാഹു ഒരു ചെറിയ പരീക്ഷണം തരുമ്പോ ഒരു ചെറിയ രോഗം തരുമ്പോ ഒരു തലവേദന തരുമ്പോ നാം ഒരിക്കലും തന്നെ അല്ലാഹുവിനെ മറന്നു പോകുന്നവരായി പോകരുത് ഇപ്പോ നമ്മുടെ രാജ്യത്ത് നമ്മൾ എല്ലാ ദിവസവും പറയുന്നൊരു വിഷയമായതുകൊണ്ട് ഞാനിപ്പോ അങ്ങോട്ട് കിടക്കുന്നില്ല
വളരെ പ്രയാസത്തിലും ആശങ്കയിലുമാണ് ഈ ഇന്ത്യ രാജ്യം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ വളരെ മാതൃകാപരമായ ജീവിതം നയിച്ചിരുന്ന ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ബഹുമാനമുള്ള വലിയ ഭരണഘടനയുള്ള ഒരു മതേതരത്വ രാജ്യമായ ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്നായ നമ്മുടെ രാജ്യം പക്ഷേ ഇന്ന് ധിക്കാരികളും അല്ലെങ്കിൽ സവർണ ഫാസിസ്റ്റുകളായ ഏതാനും ചില ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന മാറ്റിമറിക്കാൻ ശ്രമിക്കുകയും അതുവഴി ഈ രാജ്യം കാലങ്ങളായി ഒത്തൊരുമയോടെ എല്ലാ മതക്കാരും മതമുള്ളവനും ഇല്ലാത്തവനും ഒരേ ഉമ്മപ്പറ്റ മക്കളെ പോലെ വളരെ സ്വതന്ത്രമായി അവരവരുടെ മതത്തിന്റെയും നിയമത്തിന്റെയും ആചാരങ്ങളുടെയും കൃത്യമായി അവർക്ക് നിർവഹിക്കാനുള്ള ഓരോ പൗരനുമുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി വളരെ സൗഹാർദ്ദത്തിലും ഐക്യത്തിലും യോജിപ്പിലും നീങ്ങുകയും 190 വർഷക്കാലം ഈ രാജ്യത്തിന്റെ എല്ലാ വരുമാന മാർഗങ്ങളും കൊള്ളയടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഇവിടെ ജനിച്ചു വീണ മുഴുവൻ മനുഷ്യന്മാരെയും അടിമകളെ പോലെ ആക്കി മാറ്റിയ ബ്രിട്ടീഷുകാർക്കെതിരെ സമരരംഗത്ത് തോളോട് തോള് ചേർന്ന് നിന്ന് 1947 കാലഘട്ടങ്ങളിൽ ഈ രാജ്യം അതിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യം തിരിച്ചു പിടിച്ചപ്പോ അന്ന് കാണിച്ചിരുന്ന ഐക്യവും മതമൈത്രിയും അൽഹംദുലില്ലാഹ് ഇന്ന് വരെയും അത് നിലനിൽക്കുകയാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നതമായ നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങൾ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഏതാനും ചില ആളുകൾ ഈ രാജ്യത്തെ വെട്ടിമാറ്റിയിട്ട് ഡിവൈഡിംഗ് എന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന് വളരെ വേദനിപ്പിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് താഴ്ന്ന വർഗത്തിൽപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളാകുന്ന മുസ്ലിം സമുദായങ്ങളാണ്. ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആത്മീയ മജ്ലിസ് നമ്മുടെ രാജ്യത്തിന്റെ ഏതാനും കാര്യങ്ങൾ സംസാരിക്കാനുള്ളതല്ലെങ്കിലും സത്യവിശ്വാസികളുടെ ആശങ്കകളും സത്യവിശ്വാസികളുടെ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കാൻ ആത്മീയ മജ്ലിസുകളല്ലാതെ ഈ ഇരിക്കുന്ന മഹാരഥന്മാരായ ആത്മീയ നേതൃത്വങ്ങളല്ലാതെ നമുക്ക് ആരാണുള്ളത്? ഇസ്ലാം എന്നും ഒരു അച്ചടക്കത്തിന്റെ വളരെ കൃത്യമായ നേതൃത്വത്തിന്റെ കീഴിൽ അണിനിരന്ന് പൊങ്ങ് പാരമ്പര്യമായി എക്കാലത്തും ഏത് വിഭാഗത്തിന്റെ മുമ്പിലും നെഞ്ഞൂക്കോടുകൂടെ പിടിച്ചു നിന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളാണ് നാം. ഇവിടെ നാം കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ആശങ്കാജനകമായ ഈ പോക്കിൽ പ്രയാസങ്ങൾ നമുക്ക് ധാരാളമുണ്ടെങ്കിലും ഈ രാജ്യത്തിന്റെ പൗരന്മാരെന്ന നമ്മുടെ അവകാശത്തിനു വേണ്ടി ഈ രാജ്യത്തിന്റെ മതേതരത്വ രീതിയിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ നേതൃത്വത്തിന്റെ തണലിലായി നമുക്ക് ലഭിക്കുന്ന സമരങ്ങളുടെ വഴികളിൽ പതറാതെ നാം മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും. എന്നാൽ തന്നെയും വ്യാകുലപ്പെട്ടുകൊണ്ട് ബേജാറിലായി ടെൻഷൻ അടിച്ചുകൊണ്ട് നാം ഒരിക്കലും സമയം കളയരുത് എന്നാണ് പറയാനുള്ളത്. ഇന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പലവിധ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകൾ ഇങ്ങനെ കാണുന്നു, ഓരോ മാറി മാറി വരുന്ന ക്ലിപ്പുകളും വീഡിയോസുകളും പല രീതിയിൽ കാണുമ്പോ മനസ്സ് ബേജാറിലായിട്ട് പടച്ചവനെ നിസ്കരിക്കാന് പോലും ഇബാദത്ത് ചെയ്യാന് പോലും ചിലപ്പോൾ മാനസികമായി ഒരു ഉന്മേഷമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോ ഇവിടെ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് നമ്മുടെ ശത്രുപക്ഷത്തുള്ള ആളുകളാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രം അറിയുന്നവർക്കറിയാം എക്കാലവും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇവിടെ തീക്കനലിലൂടെ കനൽ പദങ്ങളിലൂടെ സഞ്ചരിച്ചു വന്നിട്ടുള്ളതാണ്. ഇസ്ലാമിന്റെ തുടക്കം മുതൽ ഇന്ന് വരെയും ഇസ്ലാമിനെ പൂമാലയിട്ട് സ്വീകരിക്കപ്പെടുന്നവർ ആളുകളുണ്ടായിരുന്നു എന്ന് നമുക്ക് അവകാശവാദമില്ല. പക്ഷേ സത്യപാത ഉൾക്കൊണ്ട് വന്ന ആളുകൾക്ക് ഒരു തികഞ്ഞൊരു വിശ്വാസമുണ്ട്. നമുക്ക് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ ചരിത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ ഏറ്റവും വലിയ തെളിവായി നിലനിൽക്കുന്നത്. ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ വ്യക്തിത്വത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരംഭിച്ചിട്ട് ഖദീജ ബിബി റളിയല്ലാഹു അൻഹാ
ലോക സഹോദരിമാരുടെ മാതൃകാ വനിതയായ ഖദീജ ബിബി റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള അങ്കുലി പരിമിതങ്ങളായ ആളുകളിലൂടെ ആരംഭം കുറിച്ച ഇസ്ലാം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ യഥാർത്ഥ ദഅ്‌വാ പ്രവർത്തനത്തിന് വേണ്ടി വന്നത് 63 കൊല്ലത്തെ ജീവിതത്തിൽ റഹ്മത്തുൽ ലിൽ ആലമീനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 23 വർഷത്തെ ജീവിതം മാറ്റിവെച്ചപ്പോഴാണ് ഈ ലോകത്ത് വിപ്ലവത്തിന്റെ പടപ്പാട്ട് പാടാൻ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിച്ചത് നമുക്കറിയാം അവിടുന്ന് ഈ ലോകത്തോട് വിട പറയാനിരിക്കുമ്പോ അവിടുന്ന് അവസാനമായി ചെയ്ത ഹജ്ജ് ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് അറഫ മൈതാനിയിൽ വെച്ചുകൊണ്ട് അവിടുന്ന് സാക്ഷി നിർത്തിയ 100,000 വരുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു അന്ന് അവിടത്തോടൊപ്പം നിന്നുകൊണ്ട് ആ സ്വഹാബത്തിനെ സാക്ഷി നിർത്തിയിട്ട് അലാ ഉബല്ലിഗുക്കും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ എന്ന ചോദ്യം ചോദിച്ചിട്ട് ഈ പരിശുദ്ധമായ ആയത്തിറങ്ങിയപ്പോ അറഫാ ദിവസം അവിടുന്ന് ഒട്ടകപ്പുറത്തിൽ നിന്ന് താഴോട്ടിറങ്ങി ഒട്ടകത്തിന്റെ താഴ്ഭാഗത്ത് ഒട്ടകത്തിലേക്ക് അവിടുത്തെ ശരീരം വെച്ചുകൊണ്ട് ചാരി അങ്ങ് നിന്ന് വല്ലാത്ത ഒരു രോമാഞ്ചമായ ഒരു അനുഭവമായിരുന്നു അല്ലാഹു പറയുകയാണ് അല്ലാഹു സർട്ടിഫൈ ചെയ്യുകയാണ് ഇന്നത്തെ ദിവസം നബിയേ അങ്ങയുടെ ത്യാഗത്തിന്റെ സമ്പൂർണമായ പ്രഖ്യാപനം നടത്തേണ്ട ദിവസമാണ് അവിടുന്ന് ത്യാഗം ചെയ്ത് പടുത്തുയർത്തിയ അവിടുന്ന് ഈ നാട് സ്വന്തം പിറന്ന നാടാകുന്ന മക്കത്തുൽ മുക്കറമയിൽ വെച്ചുകൊണ്ട് സത്യം വിളിച്ചു പറഞ്ഞപ്പോ 40 വരെ വിശ്വസ്തനാണ് അൽ അമീനാണെന്ന് വിളിച്ചിരുന്ന അതേ നാക്കുകൊണ്ട് കള്ളനെന്ന് വിളിച്ചവരില്ലയോ ഭ്രാന്തനെന്ന് വിളിച്ചവരില്ലയോ ഓ മുഅ്മിനീങ്ങളെ ഹബീബായ തങ്ങൾ ജനിച്ച നാടാണ് ഉമ്മുൽ ഖുറാ ഇന്ന അവ്വല ബൈത്തിൻ വലിയ ലിന്നാസിൽ അല്ലദീ ബിബക്ക പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമ ഇന്നും മക്ക മാമലകൾക്കിടയിലൂടെ കഅബാ ശരീഫ് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ എത്തിയാൽ പരിശുദ്ധമായ കഅബാ ശരീഫിന്റെ ചുറ്റുഭാഗവും അതുപോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയ നാടും വീടും നമുക്ക് കാണാമല്ലോ അവിടുത്തെ വീട് സ്ഥിതി ചെയ്യുന്ന ഇന്ന് അതാ മക്തബത്തു മക്കത്തുൽ മുക്കറമ എന്ന പേരിൽ അറിയപ്പെടുന്ന മർവാ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അല്പം മുന്നോട്ട് നീങ്ങിയാൽ വലതുഭാഗത്ത് കാണുന്ന ആ പവിത്രമായ വീടുണ്ടല്ലോ ആ വീട്ടിന്റെ പരകുവശത്തായി പടുകൂറ്റനൊരു പർവ്വതം കാണാം 1400 കൊല്ലങ്ങൾ പിന്നിട്ടാലും ചരിത്രം മറയുന്ന ഏതൊരു മനുഷ്യനേക്കും അല്ലാഹുവിന്റെ റസൂലിന്റെ ജന്മനാടാകുന്ന പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലേക്ക് ചെന്നാൽ ആ പരിശുദ്ധമായ വീടിന്റെ പരിസരത്ത് ചെന്നാൽ ആ വീട്ടിന്റെ പിറകുവശത്തായി കാണുന്ന ശുഅബ് അബി താലിബ് എന്ന് പേരുള്ള ആ പർവ്വതം കാണുമ്പോ കരയാതിരിക്കുമോ 40 അറേബ്യൻ ജനതയുടെ കൺമണിയായി ജീവിച്ചിരുന്ന അവരുടെ അവസാന വാക്കായ അൽ അമീൻ എന്ന് വിളിച്ച് ആശ്ലേഷിച്ചിരുന്ന സ്വന്തം കുടുംബക്കാര് സ്വന്തം നാട്ടുകാര് 40 വയസ്സിൽ അല്ലാ
പരിശുദ്ധമായ ദീനിന്റെ പ്രഖ്യാപനം നടത്തിയപ്പോ സത്യത്തിന്റെ വിളിയാളമുണ്ടായപ്പോ അതാ അവിടത്തെ ഒറ്റപ്പെടുത്തിയില്ലേ അക്രമിച്ചില്ലേ കല്ലെറിഞ്ഞില്ലേ ശുഅബ് അബി ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ അവിടുന്ന് 3 വർഷത്തോളം പച്ചിലകൾ കഴിച്ചിട്ട് കഴിഞ്ഞുകൂടിയില്ലേ സുബ്ഹാനല്ലാഹ് അന്ന് മക്കയുടെ ഭരണം കൈയാടിയിരുന്ന അബൂജഹലിന്റെ നേതൃത്വത്തിൽ ഉപരോധം ഏർപ്പെടുത്തിയതാണ് ഈ മക്കയുടെ മാർക്കറ്റിൽ നിന്ന് ഒരു ഗോതമ്പ് പോലും മുഹമ്മദിന് കൊടുക്കാൻ പാടില്ല മുഹമ്മദിന്റെ അനുയായികൾക്ക് കൊടുക്കാൻ പാടില്ല സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി സ്വല്ലമതങ്ങളെയും അവിടത്തെ അങ്കുലി പരിമിതങ്ങളാകുന്ന അനുയായി വൃത്തങ്ങളെയും അതാ ഉപരോധം ഏർപ്പെടുത്തിയിട്ട് അവിടുന്ന് ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ നല്ലൊരു കാരക്ക പോലും കഴിക്കാൻ കിട്ടാതെ മരത്തിന്റെ പച്ചിലകൾ കഴിക്കേണ്ടി വന്നില്ലേ ചരിത്രത്തിൽ കാണാം അവിടുന്ന് പല സഹാബത്തും മുത്തുനബിയോട് കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് പലരും അവര് കാഷ്ടിക്കുമ്പോ ആടുകൾ കാഷ്ടിക്കുന്നത് പോലെയാണ് പച്ചിലകൾ തിന്നതിന്റെ കാരണത്താൽ അവരുടെ വയറ്റിൽ നിന്ന് പോകുന്ന രംഗമാണ് സഹോദരങ്ങളെ അങ്ങനെ ചരിത്രത്തിന്റെ താളങ്ങൾ പരിശോധിച്ചാൽ വളരെ വളരെ ത്യാഗത്തിലൂടെ വളരെ സഹനത്തിലൂടെ വളരെയധികം പ്രയാസകര പാദങ്ങളിലൂടെ സഞ്ചരിച്ചു വന്നിട്ട് അവസാനം അവിടുന്ന് സ്വന്തം നാട് വിട്ടിട്ട് അങ്ങകിലെ 450 കിലോമീറ്റർ ദൂരെയുള്ള ലോക മുസ്ലിമിന്റെ ഹൃദയമാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ തങ്കക്കുടമായ മദീന മദീന മുനവ്വറയിലേക്ക് നാട് വിട്ട് ഹിജ്റ പോകേണ്ടി വന്നില്ലയോ തന്റെ 40-ാമത്തെ വയസ്സിൽ അനിയായി വൃത്തങ്ങളെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബാദികളെ സത്യത്തിന്റെ വഴിയിലേക്ക് വിളിച്ചു എന്ന കാരണത്താൽ 13 കൊല്ലക്കാലം പിറന്ന നാട്ടിൽ അനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാ അങ്ങനെ 23-ാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ അറിയുമോ മദീന ലോകത്തെ ആദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടുകയാണ് ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രപതിയായി ചുമതലയേൽക്കപ്പെടുകയാണ് ഒരു വലിയ ഭരണാധികാരിയായി നിലകൊള്ളുകയാണ് ജസീറത്തുൽ അറബിന്റെ അറേബ്യൻ ഉപഭൂഖണ്ഡങ്ങളിലുള്ള മുഴുവൻ ആളുകളും നേതാക്കളും രാജാക്കളും ആയുധം വെച്ച് നബി തങ്ങളുടെ മുമ്പിൽ കീഴടങ്ങുകയാണ് അറിയുമല്ലോ അവിടുന്ന് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ അവിടുത്തെ കയ്യിൽ ഒരു വാള് പോലുമില്ല കൂടെയുണ്ടായിരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുന്ന് 250 ദീനാർ കരുതി വച്ചിരുന്നു എന്തിനാണെന്നറിയുമോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്ത് ആവശ്യത്തിന് വേണ്ടി ചോദിച്ചാലും കൊടുക്കാനാണ് കേട്ടോ ആ ഒരു വലിയ സേവനം അല്ലാഹു അവന്റെ ഖുർആനിൽ പുകഴ്ത്തി പറഞ്ഞില്ലേ അല്ലാഹു അബൂബക്കർ സിദ്ദീഖ് തങ്ങള് അന്ന് ഹിജ്റ പോകുന്ന സമയത്ത് ഹബീബായ തങ്ങളുടെ കൂടെ ജബലു സൗറിന്റെ മുകളിൽ 3 ദിവസം താമസിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു
വന്നോ തന്റെ കമീസിന്റെ ഉള്ളിൽ തുന്നി പതിപ്പിച്ചു വെച്ചിട്ടുണ്ടായ 250 ദീനാർ ഇന്നത്തെ എത്രയോ കോടികളെ വില മതിക്കാൻ പറ്റിയ സ്വത്താണ് കേട്ടോ ഒരു കാര്യം എൻ്റെ ശബ്ദം കേൾക്കുന്ന കൂട്ടുകാരാ ഈ പരിശുദ്ധമായ മണ്ണിലേക്ക് നമ്മൾ എന്തിനാണ് വന്നിട്ടുള്ളതെന്ന് അറിയുമല്ലോ അതെ ഹസനാബാദ് ഇവിടെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ദാറുൽ ഇഹ്സാൻ എന്ന സ്ഥാപനത്തിന്റെ തിരുമുറ്റത്തേക്ക് വന്നതെന്തിനാ ആദരണീയരായ സയ്യിദുന കണ്ണവം തങ്ങളവരുടെ നേതൃത്വം നൽകിയിട്ട് നമുക്ക് ദുആ ചെയ്തു തരുന്നതെന്തിനാ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ വന്നുപോയ പാപങ്ങളൊന്ന് പുറത്തു കിട്ടാനാണ് അതാ മൂല്യമുള്ള അമലുകളൊന്നും നമ്മുടെ കയ്യിലില്ലെന്ന് നമുക്ക് ഉറപ്പാ റബ്ബേ ഞാൻ ചെയ്ത അമലി ഇന്ന സ്വാലിഹായ അമലി എന്റെ വക്കലിലുണ്ട് അത് മുന്നിൽ വെച്ച് നിന്നോട് ചോദിക്കുന്നു എന്ന് പറയാ കബൂലിയത്തുള്ള വല്ല അമലുകളും നമ്മുടെ കയ്യിലുണ്ടോ ഇല്ല ഇല്ല പിന്നെയോ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു പ്രതീക്ഷ ഹബീബായ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അവിടുത്തെ രക്തം ശരീരത്തിലോടുന്ന വലിയ ഇജാബത്തുള്ള വലിയ ആലിമായ ധാരാളം രോഗികൾക്ക് പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തിന്റെ അവസാന വാക്കായി പ്രത്യേകിച്ച് വളർന്നു വരുന്ന യുവ സുഹൃത്തുക്കൾക്കിടയിൽ വലിയ ആത്മീയ തണലായി വളർന്നുകൊണ്ടിരിക്കുന്ന വന്യരായ സയ്യിദുന കണ്ണവം തങ്ങളെ പോലെയുള്ള മഹാന്മാരായ അഹ്ലു ബൈത്ത് വലിയ പ്രതീക്ഷയാ ഈ പരിശുദ്ധമായ സ്ഥാപനത്തിന്റെ തിരുമുറ്റത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നട്ടപ്പാതിര സമയം വരെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ എത്രയാ അവർക്ക് അറിവിന്റെ വെളിച്ചം വെളിച്ചം വീശിക്കൊടുക്കുന്ന നിസ്വാർത്ഥരായ അലിമീങ്ങൾ എത്രയാ ആ വലിയ പവർ നമുക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടാ വലിയ കാരണമാണ് കേട്ടോ ഓ സഹോദരങ്ങളെ നന്നായി ആലോചിക്കുക അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ മുത്തുനബിയുടെ കൂടെ പോകുമ്പോ അവിടുത്തെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നറിയുമോ ഭാര്യയായ ഉമ്മു ഉമ്മാൻ ബീബി റളിയല്ലാഹു അൻഹ അതുപോലെ തന്നെ അവിടുത്തെ പ്രിയപ്പെട്ട മകളാകുന്ന ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ മറ്റൊരു മകളാകുന്ന അസ്മാഉ ബീബി റളിയല്ലാഹു അൻഹ പത്ത് വയസ്സിന് താഴെയുള്ള രണ്ട് പെൺകിടാക്കളും ഒരു ഭാര്യയും വീട്ടിൽ തനിച്ചാക്കി തന്റെ വാപ്പയുടെ അനന്തര സ്വത്തായി ലഭിച്ച സ്വത്തിൽ നിന്ന് എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് 250 വെള്ളി ദിനാറ് തന്റെ കമീസിന്റെ ഉള്ളിൽ തുന്നി പിടിപ്പിച്ചിട്ട് അതാ പിറന്ന നാട്ടിനോട് കുടുംബത്തിനോട് ഗുഡ് ബൈ പറയുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നട്ടപ്പാതിര സമയത്ത് നൂറുകണക്കിന് ശത്രുക്കൾക്ക് ഇടയിലൂടെ ഹബീബായ നബി തങ്ങളെ വാരിപ്പുണർന്നുകൊണ്ട് രക്ഷപ്പെടുത്തിയ രംഗം മറന്നു പോകണ്ട ചെറുപ്പക്കാരാ
ജബലുസൗറിന്റെ മുകളിൽ മൂന്ന് ദിവസം താമസിച്ചപ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആയുഷ്കാലങ്ങളിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരൊറ്റ ഒരു രാത്രിയിലെ ഒരു നിമിഷം ചെലവഴിച്ച സമയം എനിക്ക് അല്ലാഹുവിൻ്റെ വക്കലിൽ സ്ഥാനം കിട്ടിയിരുന്നുവെങ്കിലും എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകുമായിരുന്നു. ഇല്ല ഇല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആയുസ്സിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് ഒരു രാത്രിയിലും ഒരു രാത്രിയിലെ ഒരു നിമിഷം പോലും എൻ്റെ ജീവിതം അതിന് കടപിടിക്കുന്നില്ല. അത് ഏത് രാത്രിയാണ് ഉദ്ദേശിച്ചതെന്നറിയുമോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങള് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ജബലു സൗറിന്റെ മുകളിൽ താമസിച്ചപ്പോ അന്ന് ആ സൗർ ഗുഹയിൽ വെച്ച് മൂന്ന് ദിവസം താമസിച്ചിരുന്നു. അതിൽപ്പെട്ട ഒരു നിമിഷത്തിന്റെ പവർ എന്റെ ആയുസ് മുഴുവനും നീക്കിവെച്ചാൽ അതിനോട് കടപിടിക്കൂല. ഇതാരാണ് പറയുന്നതെന്നറിയുമോ? കിസ്റാവിറക്കും കൈസറും നെട്ടുന്നതാ മിസറിൽ മുഖൗഖിസ് കേട്ടുടൻ വിറക്കുന്നതാ. അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ ജനസേവകന്മാർക്കുള്ളിമാമാണല്ലോ. ഈ രീതിയിൽ മുളപ്പിക്കുവാനൊരു മണ്ണിനും കഴിയൂലടോ, പ്രസവിക്കുവാനൊരു പെണ്ണിനും. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരതിർത്തി മുതൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ തീരം വരെയുള്ള സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്ന, ഒരു വേള ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രഥമ രാഷ്ട്രപതിയായിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിജി വരെ, ഞാൻ ഇന്ത്യയിൽ ഉമറിന്റെ ഭരണം ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് തട്ടിയുള്ള പ്രഖ്യാപനമാണ്, എന്റെ ജീവിതത്തിലെ ആയുഷ്കാലം മുഴുവനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു രാത്രിയിലെ ഒരു നിമിഷത്തിനോട് കടപിടിക്കുകയില്ല. അത്രയും ത്യാഗം ചെയ്തുകൊണ്ടാണ് ഇസ്ലാമിനെ ആറ്റിപ്പോറ്റി വളർത്തിയത്. ആ ഇസ്ലാമാണ് നബിയെ അറഫാ ദിവസം ഹജ്ജത്തുൽ വദാഇ ദുൽഹജ്ജ 9-ന് അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ ആയത്ത് ഇറക്കിയിട്ട് പറയുന്നു, അൽയൗമ അക്മൽതു ലകും ദീനുകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലകുംുൽ ഇസ്ലാം ദീന. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാഅല്ലാ ദുആയിലേക്ക് കടക്കാൻ എടുത്തിരിക്കുകയാണ്. അല്ലാഹുവിൻ്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറയുന്ന സ്വാലിഹീങ്ങളുടെ സ്മരണകൾ അയവറക്കപ്പെടുന്ന മജ്ലിസ് അത് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാണ്, സംശയമില്ല. അതുകൊണ്ട് അങ്ങനെ ചരിത്രപരമായി നോക്കിയാൽ വലിയ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ മാത്രം കടന്നു വന്നിട്ടുള്ള ഇസ്ലാം ഒരാളെ കൊണ്ട് ആരംഭിച്ചു. സയ്യിദത്തുന ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹാ മഹാനായ കണ്ണബന്ധങ്ങളിൽ നിന്ന് വെള്ളം മന്ത്രിച്ചു കിട്ടാൻ, അവിടുത്തെ ദുആയ് കിട്ടാൻ ദാറുൽ ഇഹ്സാനിന്റെ തിരുമുറ്റത്തിലേക്ക് മാസാമാസം ഓടി വരുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ നാം ആലോചിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആദ്യമായി വിശ്വാസം അർപ്പിച്ച ഒരു പെണ്ണാണ് സയ്യിദത്തുന ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹാ. ഈ ഇരിക്കുന്ന സയ്യിദുന കണ്ണബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള ഇവിടത്തെ മുദരിസായ സയ്യിദ് ഉൾപ്പെടെയുള്ള ഇവിടത്തെ മറ്റു നേതൃത്വം നൽകുന്ന ധാരാളം സദാത്തുക്കൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നവരും
അതുപോലെ തന്നെ വഫാത്തായ താജുൽ ഉലമയും നൂറുൽ ഉലമ അതുപോലെയുള്ള മഹാന്മാരായ സാദാത്തുക്കൾ താജുൽ ഉലമ പസോട്ട് തങ്ങൾ സയ്യിദ് താഹിറുൽ ഹദൽ നബറല്ലാഹു മർഖദഹും അതുപോലെയുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള മഹാന്മാരായ സർവതങ്ങന്മാരുടെയും ജീവിച്ചിരിക്കുന്ന എല്ലാ സാദാത്തുക്കളുടെയും ആ ശൃംഖല പോയി ബന്ധപ്പെടുന്ന അവസാനത്തെ വാക്കാണ് ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹാ ആദ്യമായി മുത്തുനബിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ബീബിയാ. ഇന്നും ജന്നത്തുൽ മുഅല്ല എന്ന് പറയുന്ന ഖബർസ്ഥാനിലേക്ക് പോയാൽ ചരിത്രം അറിയുന്നവർക്ക് കണ്ണുനീരോടെ അല്ലാതെ ഖദീജ ബീബിയോട് യാത്ര ചോദിക്കാൻ കഴിയില്ല. ജബലന്നൂർ ഖുർആൻ ഇറങ്ങിയ പർവ്വതം നോക്കിയാൽ മക്കയിൽ ചെന്നവർക്ക് ആ പർവ്വതം പറഞ്ഞു തരും. ബീബി ഖദീജ റളിയല്ലാഹു അൻഹയുടെ കണ്ണുനീരിൽ ചാലിച്ച ചരിത്രം പ്രിയപ്പെട്ടവരെ ചരിത്രത്തിലേക്ക് കടക്കാൻ സമയമില്ല. ഒരു കാര്യം ഞാൻ പറയുന്നു, എന്റെ ഉമ്മമാരെ, നാം മാസത്തിൽ ഒരു തവണ ഈ മജ്ലിസിലേക്ക് വന്ന് ഇവിടെയുള്ള മുത്തഅല്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു ചെറിയ സദഖയോ അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിനിക്കുള്ള ഒരു ഉടുപ്പ് വാങ്ങാനുള്ള കാശോ അല്ലെങ്കിൽ ഇവിടെ ഈ സ്ഥാപനത്തിന് ലക്ഷങ്ങൾ ചെലവഴിവരുന്ന സ്ഥാപനത്തിന് ഒരു കറണ്ട് ബില്ലടക്കാനുള്ള ഒരു ചെറിയ പൈസയോ സദഖ ചെയ്യുമ്പോ ആ സദഖയും ഖദീജ ബീബി റളിയല്ലാഹു അൻഹയും എവിടെ കിടക്കുന്നുണ്ട്? ഒരു പക്ഷേ നമ്മുടെ മനസ്സിന്റെ വിശാലതയും പടച്ച റബ്ബിനോടുള്ള നമ്മുടെ ആ വലിയ പ്രതീക്ഷയും റഹ്മത്തുൽ ലിൽ ആലമീനായ തങ്ങളോടുള്ള മഹബ്ബത്തും ഖദീജ ബീബി കിടക്കുന്ന സ്വർഗത്തിൽ കിടക്കാൻ മാസത്തിൽ ഒരു തവണ ലഭിക്കുന്ന ഈ അനുഗ്രഹീതമായ മജ്ലിസ്, അതിൽ ഈ സ്ഥാപനത്തോട് നമ്മൾ കാണിക്കുന്ന ബന്ധം, പാവപ്പെട്ട സ്നേഹിതനായ കൊല്ലം സഖാഫി ഉസ്താദിനെ പോലെയുള്ള, അതുപോലെ ജി എസ് ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തുന്ന ഈ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും ഒരു ഖൈറിൽ നമ്മൾ സഹായം ചെയ്താൽ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ അധ്യക്ഷ പീഠം അലങ്കരിക്കുന്ന ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹ സ്വർഗത്തിന്റെ വട്ടക്കണ്ണി പിടിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വേളയിൽ ഉമ്മമാരെ നമുക്കത് കാണാൻ അതൊരു കാരണമാകുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഖദീജ ബീബി റളിയല്ലാഹു അൻഹയെ പരിചയപ്പെടുത്തിയത് കണ്ടില്ലേ? അൽ മുബശ്ശറത്തി ബിഖസ്റയിൽ ജന്ന, സ്വർഗത്തിലെ രണ്ട് മണിമാളിക കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹദിയാണ്. അതുകൊണ്ട് സയ്യിദത്തുന ഖദീജ ബീബി റളിയല്ലാഹു അൻഹയോ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹോ യുവാക്കളുടെ ഭാഗത്തിൽ നിന്ന് സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹോ അവരാണ് ഇസ്ലാമിലേക്ക് ആദ്യം മുത്തുനബിയിലേക്ക് കടന്നു വന്നവർ. അവിടുന്ന് ആരംഭിച്ച് അവസാനം തങ്ങളും മദീനയുടെ പരിശുദ്ധമായ മണ്ണിൽ അവിടത്തെ അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത് 146,000 വരുന്ന ഹബീബായ നബിയെ അങ്ങ് ഞങ്ങളോട് കടലിൽ ചാടാൻ പറഞ്ഞാൽ ചാടാൻ ഞങ്ങൾ റെഡിയാണ്, തീക്കുണ്ടാരത്തിലേക്ക് ചാടാൻ പറഞ്ഞാൽ അതിന് ഞങ്ങൾ റെഡിയാണ്. ഈ രൂപത്തിലേക്ക് പരിശുദ്ധരായ ഒരു വലിയ തലമുറയെ വാർത്തെടുത്ത് ഈ ഉമ്മത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ് അസ്ഹാബി കന്നുജൂം ബി അയ്യി മിഖ്തദൈതും മിഹ്തദൈതും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ലോകത്തോട് ഹബീബായ തങ്ങൾ വിടവാങ്ങിയത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചാൽ എല്ലാ അർത്ഥത്തിലും വളരെ പ്രയാസങ്ങളിലൂടെ വളരെയധികം സങ്കീർണമായ പാതയിലൂടെ സഞ്ചരിച്ചു വന്നിട്ടുള്ളതാണ്. സത്യവിശ്വാസികൾ പതറിപ്പോകരുത്. എല്ലാ കാലവും ഈമാനുള്ളവർക്ക് പരീക്ഷണമുണ്ടാകും. നമ്മുടെ പരീക്ഷണങ്ങളുടെ അറുതിക്ക്, നമ്മുടെ പ്രയാസങ്ങളുടെ, നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാനാണ് അല്ലാഹു ഒരു വലിയ വരദാനം പോലെ ഈ ഇരിക്കുന്ന കണ്ണുബന്ധങ്ങളെ പോലെയുള്ള സാദാത്തുക്കളെ നമുക്ക് തന്നത്. എല്ലാ ഭാഗത്തും നമുക്ക് മുഖത്തോട് നോക്കിയിട്ട് നമ്മുടെ പ്രയാസങ്ങൾ പറയാൻ അല്ലാഹു അനുഗ്രഹിച്ചു തന്ന മഹാന്മാരാണ്. അവരുള്ളപ്പോ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? സാധുവായ ഞാൻ ഇന്നലെ രാത്രി നമ്മുടെ കർണാടകയിലെ പുത്തൂര് ഭാഗത്തുള്ള വെളന്തൂർ
എന്ന് പറയുന്ന ആയിരക്കണക്കിന് ആളുകൾ സംഗമിച്ച സ്ഥലത്ത് ചെറിയൊരു വാദ് പറയാൻ പോയി. അവിടെ ദ്വാരക്കാൻ വേണ്ടി വന്നത് മഹാനായ സയ്യിദുന ഭയാറ് തങ്ങളാണ്. ആയിരക്കണക്കിന് ആളുകൾ അവിടെയും ഒരുമിച്ച് കൂടി പറയാനുള്ളത് മഹാനായ സയ്യിദുന തങ്ങളവരുകൾ നമ്മൾക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും ചെയ്തു തരികയാണ്, ആശ്വാസം പകർന്നു തരികയാണ്. മറ്റൊരു ഭാഗത്ത് മഹാനായ ഖുറത്തു സാദാത്ത് സയ്യിദുന സയ്യിദ് ഫദൽ ഖുറ തങ്ങളല്ലാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ്സ് നൽകുമാറാവട്ടെ. ഒരു ഭാഗത്ത് നമുക്കറിയാം നമ്മുടെ കരളിന്റെ കഷ്ണമായ ജാമിയ സഅദിയ എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ ചരിത്രങ്ങളിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടാൻ പറ്റുന്ന ഈ കാസർഗോഡ് കണ്ട ഏറ്റവും വലിയ സമ്മേളനത്തിന് സാക്ഷ്യം വഹിച്ചു. അൽഹംദുലില്ലാഹ് ഈ 2019 അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഷെയ്ഖുന നൂറുൽ ഉലമയുടെ ചാരത്ത് മഹാനായ സയ്യിദുന സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ മഹാനായ കുമ്പോൾ തങ്ങളുടെ അധ്യക്ഷ പീഠം അലങ്കരിക്കുന്ന ഖുറാ തങ്ങളുടെ സെക്രട്ടറിയായി സേവനം ചെയ്യുന്ന ഈ ഇരിക്കുന്ന ആദരണീയരായ സയ്യിദുന കണ്ണവന്തങ്ങൾ അടക്കമുള്ള മഹാരഥന്മാർ അതിന്റെ വലിയ ഖാദിമീങ്ങളായി സെക്രട്ടറിയേറ്റ് അംഗങ്ങളായി അതിന്റെ സെക്രട്ടറിമാരിൽ ഒരാളായി നമുക്കിടയിൽ വലിയ അന്തസ്സോടെ തല ഉയർത്തി നിൽക്കുന്ന ആ മഹാന്മാരായ സാദാത്തുക്കൾ എല്ലാത്തിലും ഉപരി മഹാനായ സുൽത്താനുൽ ഉലമ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തിയായ ഷെയ്ഖുന ഉസ്താദ് അവരുടെ പോലെയുള്ള ഏത് ഭരണാധികാരിയുടെ മുമ്പിലും നെഞ്ചൂക്കോടെ കയറി ചെന്ന് ഈ ഉമ്മത്തിന്റെ അവകാശം ചോദിച്ചു വാങ്ങാൻ പവറുള്ള ഒരു തലക്കനമുള്ള നേതൃത്വം റഈസുൽ ഉലമ ഷെയ്ഖുന ഉസ്താദിനെ പോലെയുള്ള ആലിമീങ്ങൾ നമ്മോടൊപ്പം ഉള്ളത് വലിയൊരു ആശ്വാസമാണ്. എന്നാൽ തന്നെയും എന്റെ ചെറുപ്പക്കാരെ, നാം അല്ലാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്നത് മാറ്റിവെച്ച് അല്ലാഹുവിലേക്ക് നമ്മൾ ഖേദിച്ചു മടങ്ങി നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ അല്ലാഹുവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കാനും അവസാനം ഈ ലോകത്തിൽ നിന്ന് വിട പറയുമ്പോ മഹാന്മാരെ ആസ്വദിച്ചതുപോലെ ഒരു വലിയ ആസ്വാദനം ലിമിസിലി ഹദാ ഫല്യഅമലിൽ ആമിലൂ. ബിലാൽ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുമ്പോ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ പൊട്ടി പൊട്ടി കരയുകയാ. ചരിത്രം അറിയാത്തവരുണ്ടോ ഇസ്ലാമിക ചരിത്രത്തില് ഏറ്റവും വലിയ കറുത്ത മുത്തായ ബിലാൽ തങ്ങളെ അറിയാത്തവരുണ്ടോ? ഹബിശീനിയക്കാരനായ നീഗ്രോ വർഗത്തിൽപ്പെട്ട അതാ ഉമയ്യത്തിന്റെ അടിമയായിരുന്ന ബിലാൽ തങ്ങളെ ആ ഉമയ്യത്ത് ചോദിക്കുന്ന പണം കൊടുത്തുകൊണ്ട് സിദ്ദീഖുൽ തങ്ങൾ മോചിപ്പിച്ചു കൊണ്ടുവന്ന അടിമത്വത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ VVIP പദവിയാകുന്ന സാക്ഷാൽ മദീന എന്ന പരിശുദ്ധമായ നാട്ടിന്റെ മസ്ജിദുൻ നബവിയുടെ മിനാരങ്ങളിൽ നിന്ന് അഞ്ചു നേരം പടച്ച റബ്ബിന്റെ വിളിയാളം വരുന്ന ബാങ്ക് കൊടുക്കുന്ന മദീനയുടെ ഔദ്യോഗിക മുഅദ്ദിനാക്കി മാറ്റിയ റസൂലുള്ളാഹ് അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബിലാൽ റളിയല്ലാഹു അൻഹു ചെറിയ രീതിയിലുള്ള സ്നേഹമല്ല സ്നേഹിച്ചത്, ഹബീബായ മുത്തുനബി ലോകത്തോട് വിട പറഞ്ഞപ്പോ ഹബീബായ തങ്ങളില്ലാത്ത മദീന എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നാട് വിട്ടുപോയ ബിലാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു സ്വപ്നത്തിലൂടെ ഹബീബായ തങ്ങൾ ചോദിച്ചു വത്തറേ, അല്ലയോ ബിലാലേ റൗളാ ഷെരീഫിലെ ഖുബ്ബത്തുൽ ഖളറാവിന്റെ ചുവടെ ഹയാത്തോടെ ഞാൻ കിടക്കുന്നില്ലേ, ഇടക്കൊന്ന് വന്ന് സിയാറത്ത് ചെയ്തുകൂടെ
ബിലാൽ റളിയല്ലാഹു അൻഹു മിസ്റിലായിരുന്നു. ഇത് കേൾക്കണ്ട മാത്രയിൽ അവിടുന്ന് പുറപ്പെട്ടു മദീനയിലേക്ക്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കലമ ആ സമയത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വരവ് അറിയുന്നത് എങ്ങനെയാണ്? സുബഹിന്റെ തഹജ്ജുദിന്റെ ബാങ്ക് വിളിക്കാൻ വേണ്ടി പള്ളിയിലെ മുഅദ്ദിന് പോയി വാതില് തുറന്നു നോക്കുമ്പോ റൗളാ ഷരീഫിന്റെ ഹബീബായ മുത്തുനബി കിടക്കുന്ന ആ പരിശുദ്ധമായ ഖബർ ഷരീഫിന്റെ മുകളിൽ ഒരാൾ ഇങ്ങനെ വീണ് തെരഞ്ഞു കരയുകയാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ വിവരം അറിയിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഓടി വന്ന് നോക്കുമ്പോ ആരാണ് ഹബീബിന്റെ ഖബർ ചുംബിച്ച് അവിടുത്തെ മുഖം വെച്ച് ഉരച്ച് കരയുന്നത്? സയ്യിദുനാ ബിലാൽ തങ്ങളാ. ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ല ഉമർ റളിയല്ലാഹു അൻഹു. എന്താണ് ബിലാൽ, എന്തിനാണ് ബിലാൽ കരയുന്നത്? കരയണ്ട ബിലാൽ, ഹബീബായ തങ്ങളുടെ ആ പരിശുദ്ധമായ ഓർമ്മകൾ പുതുക്കി. രണ്ട് മഹാന്മാരും മണിക്കൂറുകളോളം സംസാരിച്ച് നിസ്കാരം കഴിഞ്ഞ് രാവിലെയാകുമ്പോഴേക്ക് മദീനയിലൊരു കാട്ടുതീ പോലെ പടർന്നു. ബിലാൽ തങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും മദീനയിലെ മസ്ജിദുൻ നബവിയുടെ പരിസരത്തിലേക്ക് ഓടുകയാ. എന്തിനധികം പാടത്ത് അധ്വാനിച്ചിരുന്ന കൂലിപ്പണിക്കാർ വരെ അവരുടെ പണിയായുധങ്ങൾ വലിച്ചെറിഞ്ഞ് മദീനയിലേക്ക് വരികയാ. മസ്ജിദുൻ നബവിയിലെ ജനങ്ങൾ ഒരുമിച്ച് തടിച്ചുകൂടുകയാ. ബിലാൽ തങ്ങളുടെ വരവ് ആസ്വദിക്കുകയാ. ളുഹ്ർ ബാഗിന്റെ സമയമാകുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ബിലാൽ ബാഗേ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ ലീഡർമാരെന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഇരിക്കുന്ന സാദാത്തുക്കൾ മുഴുവനും അധ്യക്ഷ പീഠം അലങ്കരിക്കുന്ന സയ്യിദുനാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഓടിക്കിതച്ചു വന്നുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ അങ്ങ് നിന്നപ്പോ ആ രണ്ട് പൊന്നുമക്കളെയും തങ്ങന്മാര് മക്കളെയും നെഞ്ചോട് ബിലാൽ തങ്ങൾ കൂട്ടിയണച്ചു വെച്ച് കരഞ്ഞു പറയുന്നു, മക്കളെ നിങ്ങളെ മാത്രമല്ലല്ലോ യതീമായി പോയത്, ഞാനും യതീമായി പോയല്ലോ എന്ന് പറഞ്ഞ് കരയുന്നു. അവസാനം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പറയുന്നു, ബിലാൽ നമ്മുടെ ഉപ്പാപ്പയുടെ കാലമൊന്ന് ഓർമ്മ വരാനാ. ഹബീബായ തങ്ങളുള്ള മദീന ഞങ്ങളുടെ മനസ്സിലൊന്ന് ചിത്രം വരാനാ. ഒന്ന് ബാങ്ക് കൊടുക്കുമോ ബിലാൽ? മുത്തുനബിയുടെ പേരക്കുട്ടികൾക്ക് സഹാബത്തിന്റെ ഇടയിൽ എന്തൊരു പവറാ. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് സാധിപ്പിക്കാത്തത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പറഞ്ഞപ്പോ ബിലാൽ തങ്ങൾക്ക് മറുത്തൊന്ന് പറയാൻ കഴിഞ്ഞില്ല. സമയമായി ബാങ്ക് കൊടുക്കാൻ ബിലാൽ തങ്ങൾ കയറി നിന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എന്തൊരു മനോഹരമായ പൂങ്കുയിലിന്റെ ശബ്ദമാ. മദീനയുടെ ചെറ്റക്കുടിലിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടിയിരുന്ന ഉമ്മമാര് മുഴുവനും പരിസരം മറന്ന് ഹബീബായ തങ്ങൾ മദീനയിലുണ്ടോ എന്ന് ആലോചിച്ചു പോയി. എന്താണ് അനുഭവിക്കുന്നത്? എന്താണ് കേൾക്കുന്നത്? പലരും മദീനയുടെ മസ്ജിദുന്നബവിയുടെ മുറ്റത്ത് വന്നു. രണ്ടാമത് അല്ലാഹ്
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വിളിക്കുന്നു അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ശഹാദത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നു മൂന്നാമതായി അശ്ഹദു അൻ അതിനപ്പുറത്ത് ഉരിയാടാൻ കഴിയുന്നില്ല മുഹമ്മദ് എന്ന് പ്രഖ്യാപിക്കുമ്പോഴേക്ക് ഫഖറ സൈഖാ തൊണ്ടയിടറിപ്പോയി മുത്തു നബിയുടെ രൂപം മനസ്സിൽ ആദറായി പോയി ബിലാൽ തങ്ങളങ്ങ് പൊട്ടിക്കരഞ്ഞ് അവിടെ നിലം പതിഞ്ഞു പോയി ഹബീബായ തങ്ങൾ വഫാത്തായതിനു ശേഷം അന്ന് മദീന കരഞ്ഞതുപോലെ പിന്നെ അതിനു മുമ്പും ശേഷവും മദീനയുടെ നാട്ടുകാരും മദീനയുടെ മണൽ തരികൾ കരഞ്ഞിട്ടുണ്ടാവുകയില്ല ഇഷ്കിന്റെ രാജാവായ ബിലാൽ റളിയല്ലാഹു അൻഹു സഹോദരങ്ങളെ ഈ ലോകത്തോടെ വിട പറയുമ്പോ ഭാര്യ കരയുകയാ വാ ഖുർബത എന്റെ നാശമേ എന്ന് പറഞ്ഞ് കരയുകയാ അപ്പോഴാണ് ബിലാൽ തങ്ങൾ ചോദിക്കുന്നു എന്തിനാണ് പെണ്ണെ കരയുന്നത് കരയണ്ട വഖദ് നൽ ഖൽ അഹിബ്ബ മുഹമ്മദ വഹിസ്ബ നിങ്ങൾ കരയുകയാ ഞാൻ സന്തോഷിക്കുകയാ എന്റെ കാമുകനായ എന്റെ പ്രേമ രാജാവായ എന്റെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ രാജാവായ എന്റെ ഹബീബിനെ കണ്ടുമുട്ടാൻ പോവുകയാ എന്റെ കൂട്ടുകാരെ കാണാൻ പോവുകയാ അതുകൊണ്ട് ഞാൻ കരയുന്നില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്തോടെ വിട പറഞ്ഞ ബിലാൽ റളിയല്ലാഹു അൻഹു അവരെ ചാരിട്ട് എടുത്തു തന്ന വെളിച്ചം പകർന്നു തന്ന ഈമാനിന്റെ മഹബത്തിന്റെ ഇഷ്ഖിന്റെ പാതയിൽ ധീരമായി ഉറച്ചു നിന്നു അസ്സുന്നത്തു ജമാഅത്ത് അഹ്ലു സുന്ന വൽ ജമാഇൽ ഈ കാണുന്ന സദാത്തുക്കളെ അലിമീങ്ങളെ കൂടെ ഉറച്ചു നിന്നു ഒരു പ്രയാസങ്ങളും വരില്ല വന്നാൽ തന്നെ അതൊരു പ്രയാസമായി നമ്മുടെ മനസ്സിലേക്ക് അനുഭവപ്പെടൂല കാരണം വഖദ് നൽ ഖൽ അഹിബ്ബ ചീഞ്ഞളിഞ്ഞ ദുനിയാവിൽ നിന്ന് നമ്മൾ യാത്ര ചോദിച്ചയാളെ ആഖിറത്തിലെത്തിയ അവിടെ പതിനാലിന്റെ പൂർണ്ണ നിലാവിനേക്കാൾ സൗന്ദര്യ സ്വരൂപരായ റഹ്മത്തുൽ ലിൽ ആലമീനായ തങ്ങളില്ലേ ലക്ഷക്കണക്കായ അവിടുത്തെ അരിയായി വൃദ്ധങ്ങളുടെ കൂട്ടത്തില് സ്വലാത്തിലൂടെ ദിക്റിലൂടെ ദുആയിലൂടെ ഇരിക്കുന്ന സദാത്തുക്കളെ ആലിമീങ്ങളെ പാദസേവകരായി ജീവിച്ചൊന്ന് മരിച്ചു കിട്ടിയ തക്ബീറു ചൊല്ലി നമുക്ക് ഒരുമിച്ച് കൂടാമല്ലോ അല്ലാഹു അതിന് കാരണമായി മജ്ലിസ് നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ സംസാരം നീണ്ടുപോയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു ദുആ വസിയത്തോട് കൂടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി